भक्तारं भक्ताख्यां नमामि भक्तिशक्तिगनित्यानन्दमहं नौमि सर्वानन्दकरं वरं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्यानाम्ने गौरतिषे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिन्निधि नामिनि नमस्ते सारस्वती देवी गौरवाणि प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय तदालये कृष्णाय कृष्णभक्ताय तद्भक्ताय नमः। प्रभुपाद की जय, गुरु महाराज की जय, निताय गुरु प्रमानंदे। हरे कृष्ण। मदेव बंधु मत्संगिन मद्गुरु मन्महादना निष्ठारगमत्भाग्य मदानंदा नमोस्तुते। ग्रंथराय श्रीमद्भागवतम की जय। श्रीमद्भागवतम षष्ठ स्कंदम पंचम अध्यायम श्लोकम 30. माताजी स्क्रीन കാണാനല്ലേ? ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ दाशायण संसृणुदा गददो निगमं मम अनिश्चितानुपदवीं भ्रातॄणां भ्रातृवत्सलः। दाशायण संसृणुदा गददो निगमं मम अनिश्चितानुपदवीं भ्रातॄणां भ्रातृवत्सलः। हरे कृष्ण। ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय आशायण संसृणदा गददो निगमं मम निश्चिदानुपदवीं भ्रातॄणां भ्रातृवत्सलः। आशायण संसृणदा गददो निगमं मम निश्चिदानुपदवीं भ्रातॄणां भ्रातृवत्सलः। अंबिका केशवी देवदास माताजी चलिए। हरे कृष्णा। हरे कृष्णा प्रभुजी। चलिए। ओम नमो भगवते वासुदेवाय दाक्षायण संसृणुता गततो मम अनिच्छतानुपदवीं भ्रातॄणां भ्रातृवत्सलाः। हरे कृष्णा प्रभुजी। हरे कृष्ण। मालती श्याम देवदास माताजी हरे कृष्ण। हरे कृष्णा प्रभुजी। हरे कृष्ण। ओम नमो भगवते वासुदेवाय दाक्षायण संसृणुदा गददो निगमं मम अन्विच्छदानुपदवीं भ्रातॄणां भ्रातृवत्सलाः। हरे कृष्णा प्रभुजी। हरे कृष्ण। रामचंद्र प्रभु हरे कृष्ण प्रभु। हरे प्रभुजी। ओम नमो भगवते वासुदेवाय दाक्षायण संसृणुदा गददो निगमं मम अन्विच्छदानुपदवीं भ्रातॄणां भ्रातृवत्सलाः। हरे कृष्ण प्रभुजी। हरे कृष्ण प्रभु।
സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദാശായണ സംസൃണുത ഗദതോ നിഗമം മമ അനിച്ഛതാനുപദവീം ഭ്രാതൃണാം ഭ്രാതൃവത്സലാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദാക്ഷായണ സംശൃണോതു ഗദതോ നിഗമം മമ അനിച്ഛതാനുപദവീം ഭ്രാതൃണാം ഭ്രാതൃവത്സലഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ദാക്ഷായണ സംസൃണുതഃ ഗദതോ നിഗമം മമ അനിച്ഛതാനുപദവീം ഭ്രാതॄണാം ഭ്രാതൃവത്സലാഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. സിന്ധുസിക്ക മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദാക്ഷായണ സംസൃണുത ഗദതോ നിഗമം മമ അനിച്ഛതാനുപദവീം ഭദ്രണാം ഭാദ്രവത്സലാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദാക്ഷായണ സംശൃണുത ഗദതോ നിഗമം മമ അന്വിച്ഛതാനുപദവീം ഭ്രാതൃണാം ഭ്രാതൃവത്സലാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിദ്യാനാഥ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദാക്ഷായണ സംസൃണുത ഗദതോ നിഗമം മമ അനിച്ഛതാനുപദവീം ഭദ്രണാം ഭദ്രവത്സലാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ദാക്ഷായണ സംസൃണുത ഗദതോ നിഗമം മമ അനിച്ഛതാനുപദവീം ഭ്രാതൃണാം ഭ്രാതൃവത്സലാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ദാക്ഷായണ സംശൃണുത ഗദതോ നിഗമം മമ അനിശ്ചതാനുപദവീം ഭ്രാതൃണാം ഭ്രാതൃവത്സലഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദ ശുഭസ്മൃതി ദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദാക്ഷായണ സംസ്കൃത ഗദതോ നിഗമം മമ അന്വിച്ഛതാനുപദവീം ഭ്രാതൃണാം ഭ്രാതൃവത്സലഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രംഗമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ദാക്ഷായണ സംശൃണുത ഗദതോ നിഗമം മമ അന്വിച്ഛതാനുപദവീം ഭ്രാതൃണാം ഭ്രാതൃവത്സലാഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദാക്ഷായണ സംശൃണോത ഗദതോ നിഗമം മമ അന്വിച്ഛിതാനുപദവീം ഭ്രാതൃണാം ഭ്രാതൃവത്സലാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയ മാതാജി ചൊല്ലിക്കൊള്ളു. വിജയേശ്വരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദാക്ഷായണ സംസൃണുത ഗദതോ നിഗമം മമ അനിശ്ചതാനുപദവീം ഭ്രാതൃണാം ഭ്രാതൃവത്സലാഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭ വിജയ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ദാക്ഷായണ സംസ്മൃത ഗദതോ നിഗമം മമ അന്വിച്ഛ അനുപദവീ ഭ്രാതॄണാം ഭ്രാതൃവത്സലഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദാക്ഷായണ സംസൃണുത ഗദതോ നിഗമം മമ അന്വിച്ഛതാനുപദവീം ഭാതൃണാം ഭാതൃവത്സലാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം.
ഇതിന്റെ വിവർത്തനം പകർത്തുക. ഹലോ ദശന്റെ പുത്രന്മാരെ, ദയവായി എൻ്റെ ഉപദേശ വാക്കുകൾ ശ്രദ്ധയോടെ ശ്രവിക്കുക. നിങ്ങൾ നിങ്ങളുടെ ജ്യേഷ്ഠ സഹോദരങ്ങളായ ഹരീശന്മാരോട് വളരെ സ്നേഹമുള്ളവരാണ്. അതിനാൽ നിങ്ങൾ അവരുടെ പാത പിന്തുടരണം. നാരദമുനി ദശപ്രജാപതിയുടെ പുത്രന്മാരുടെ രണ്ടാം സംഘത്തെ അവരുടെ സഹോദരങ്ങളോടുള്ള സ്വാഭാവികമായ മമത ഉണർത്തി പ്രോത്സാഹിപ്പിച്ചു. അവരുടെ ജ്യേഷ്ഠ സഹോദരങ്ങളോട് സ്നേഹമുള്ള വശം അവരുടെ പാത പിന്തുടരാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. കുടുംബസ്നേഹം വളരെ ശക്തമാണ്. അതുകൊണ്ട് നാരദമുനി അവരെ ഹരീശന്മാരോടുള്ള അവരുടെ കുടുംബ ബന്ധം ഓർമ്മിപ്പിക്കുന്ന തന്ത്രം പ്രയോഗിച്ചു. നിഗമം എന്ന വാക്ക് പൊതുവെ വേദങ്ങളെയാണ് പരാമർശിക്കുന്നതെങ്കിലും ഇവിടെ നിഗമം എന്ന പദം വേദങ്ങൾ ഉൾക്കൊള്ളുന്ന ഉപദേശങ്ങളെയാണ് പരാമർശിക്കുന്നത്. ശ്രീമദ് ഭാഗവതം പറയുന്നു, നിഗമത് കൽപ്പതരോർ ഗളിതം ഫലം. വേദോപദേശങ്ങൾ ഒരു വൃക്ഷം പോലെയും ശ്രീമദ് ഭാഗവതം അതിലെ പക്വമായ ഫലവുമാണ്. ഈ ഫലം വിതരണം ചെയ്യുന്നതിൽ മുഴുകിയിരിക്കുകയാണ് നാരദമുനി. അതുകൊണ്ടാണ് അദ്ദേഹം അജ്ഞരായ മാനവ സമൂഹത്തിന്റെ പ്രയോജനത്തിന് വേണ്ടി ഈ മഹാപുരാണം ശ്രീമദ് ഭാഗവതം രചിക്കുവാൻ വ്യാസദേവനോട് ആവശ്യപ്പെട്ടത്. അനർത്ഥോപശമം സാക്ഷാൽ ഭക്തിയോഗമദോഷജേ ലോകസ്യ ജാനതോ വിദ്വാംസ് ചക്രേ സ്വാത്വത സംഹിതാം. അനർത്ഥോപശമം സാക്ഷാത് ഭക്തിയോഗമദോഷജേ ലോകസ്യ ജാനതോ വിദ്വാംസ് ചക്രേ സ്വാത്വത സംഹിതാം. ജീവസത്തയ്ക്ക് അനാവശ്യമായ ഭൗതിക ദുഃഖങ്ങൾ ഭക്തിത സേവനമായി ബന്ധിപ്പിക്കുന്ന പ്രക്രിയയിലൂടെ നേരിട്ട് ശമിപ്പിക്കുവാൻ സാധിക്കും. എന്നാൽ സാധാരണ ജനങ്ങൾക്ക് ഇതറിയില്ല. അതിനാൽ പരമസത്യം സംബന്ധിച്ച ഈ വൈദിക സാഹിത്യം ജ്ഞാനിയായ വ്യാസദേവൻ ചിട്ടപ്പെടുത്തി ശ്രീമദ് ഭാഗവതം 1:7-6 പറഞ്ഞു. ജനങ്ങൾ അജ്ഞത മൂലം ക്ലേശിക്കുകയും സന്തോഷത്തിനു വേണ്ടി തെറ്റായ പാത പിന്തുടരുകയും ചെയ്യുന്നു. ഇതിനെ അനർത്ഥം എന്ന് വിളിക്കുന്നു. ഈ ഭൗതിക പ്രവൃത്തികൾ അവരെ ഒരിക്കലും സന്തോഷിപ്പിക്കില്ല. അതിനാൽ ശ്രീമദ് ഭാഗവതത്തിന്റെ ഉപദേശങ്ങൾ രേഖപ്പെടുത്തുവാൻ നാരദമുനി വ്യാസദേവനോട് നിർദ്ദേശിച്ചു. വ്യാസദേവൻ ശരിക്കും നാരദനെ പിന്തുടർന്ന് ഇത് ചെയ്തു. വേദങ്ങളുടെ പരമമായ ഉപദേശമാണ് ശ്രീമദ് ഭാഗവതം. ഗളിതം ഫലം, വേദങ്ങളുടെ പക്വമായ ഫലമാണ് ശ്രീമദ് ഭാഗവതം. ചില പ്രഭുപാദ് 31-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭ്രാതൃണാം പ്രായണം ഭ്രാതാ യോ അനുഷ്ഠിതി ധർമ്മവിദ് സ പുണ്യബന്ധു പുരുഷോ മരുദ്ഭി സഹ മോദതി. ഭ്രാതൃണാം പ്രായണം ഭ്രാതാ യോ അനുഷ്ഠിതി ധർമ്മവിദ് സ പുണ്യബന്ധു പുരുഷോ മരുദ്ഭി സഹ മോദതി. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ പറ്റില്ല. അനിതകുമാരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭ്രാതൃണാം പ്രയാണം ഭ്രാതാ യോ അനുതിഷ്ഠതി ധർമ്മവിദ് സ പുണ്യബന്ധു പുരുഷോ മരുദ്ഭി സഹ മോദതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭ്രാതൃണാം പ്രായണം ഭ്രാതായോ തിഷ്ഠതി ധർമ്മവിദ് സ പുണ്യബന്ധു പുരുഷോ മരുദ്ഭി സഹ മോദതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭ്രാതൃണാം പ്രായണം ഭ്രാതാ യോ അനുതിഷ്ഠതി ധർമ്മവിദ് സ പുണ്യബന്ധു പുരുഷോ മരുദ്ഭിഃ സഹ മോദതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാന്തദേവി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അഡ്മിറ്റ് ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഭ്രാതൃണാം പ്രായണം ഭ്രാതായോ അനുതിഷ്ഠിതി ധർമ്മവിദ് സപുണ്യബിന്ദു പുരുഷോ മരുത്വി സഹമോദിതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാലൻ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാതുണാം പ്രായണം പ്രാതാ യോ അനുതിഷ്ഠതി ധർമ്മവേത് സ പുണ്യബന്ധോ പുരുഷോ മരുദ്ഭീ സഹമോദതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രത്ന ശശിധരൻ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാതൃണാം പ്രായണം ഭ്രാതായോ അനുഷ്ഠതി ധർമ്മവിദ് സ പുണ്യബന്ധു പുരുഷോ മരുദ്ഭി സഹബോധതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭാ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാതൃണാം പ്രായണം ഭ്രാതായോ അനുതിഷ്ഠതി ധർമ്മവിദ് സ പുണ്യബന്ധോ പുരുഷോ മരുദ്ഭി സഹമോദതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാവിത്രി ശ്രീദേവിദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാതൃണാം പ്രായണം പ്രാതായോ അനുതിഷ്ഠതി ധർമ്മവിദ് സ പുണ്യബിന്ദു പുരുഷോ മരുദ്ഭി സഹമോദതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭ്രാതൃണാം പ്രായണം ഭ്രാതായോ അനുതിഷ്ഠതി ധർമ്മവിദ് സ പുണ്യബന്ധു പുരുഷോ മരുദ്ഭി സഹമോദതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഡോക്ടർ ശ്രീരഞ്ജിനി മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭ്രാതॄണാം പ്രായണം ഭ്രാതാ യോനുതിഷ്ഠതി ധർമ്മവിദ് സ പുണ്യബന്ധു പുരുഷോ മരുദ്ഭിः സഹ മോദതേ. ഓം തത്സദിതി. ഹരി ഓം തത്സത്. സ്വർണ്ണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാതൃണാം പ്രായണം ഭ്രാതാ യോ അനുതിഷ്ഠതി ധർമ്മവിദ് സ പുണ്യബന്ധു പുരുഷോ മരുദ്ഭി സഹമോദതേ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിദ്യാചാര്യ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭ്രാതൃണാം പ്രായണം പ്രാതാ യോ അനുതിഷ്ഠതി ധർമ്മവിദ് സ പുണ്യബന്ധു പുരുഷോ മരുദ്ഭി സഹമോദതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീദേവി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭ്രാതൃണാം പ്രായണം ഭ്രാതാ യോനുതിഷ്ഠതി ധർമ്മവേദ് സ പുണ്യബിന്ദു പുരുഷോ മരുദ്ഭിः സഹ മോദതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ദേവി വർത്തനം ഭാഗം. ധർമ്മതത്വങ്ങളെ കുറിച്ച് ബോധവാനായ ഒരു സഹോദരൻ അവന്റെ ജ്യേഷ്ഠ സഹോദരങ്ങളുടെ പാത പിന്തുടർന്നു. വളരെ ഉയർന്ന മഹത്വമുള്ളവനാകിയാൽ അത്തരമൊരു സഹോദര സ്നേഹമുള്ള മരുത്തുക്കളെ പോലുള്ള ദേവന്മാരുമായി സഹവസിക്കുവാനും ആസ്വദിക്കുവാനും അവസരം ലഭിക്കും. ഭാവാർത്ഥമേശുഭക്തിവേദാന്ത സാമസിക പ്രഭുപാദം. ജനങ്ങൾ വിവിധ ഭൗതിക ബന്ധങ്ങളിലുള്ള അവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് വിഭിന്ന ഗ്രഹങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നു. സ്വന്തം സഹോദരങ്ങളോട് വളരെ വിശ്വസ്തനായ ഒരുവൻ അവരുടേതിന് സമാനമായ പാത പിന്തുടരുകയും മരുത് ലോകത്തിലേക്ക് ഉയർത്തപ്പെടാൻ അവസരം നേടുകയും ചെയ്യണമെന്ന് ഇത് പറഞ്ഞിരിക്കുന്നു. നാരദമുനി ദക്ഷപ്രജാപതിയുടെ പുത്രന്മാരുടെ 2ാം സംഘത്തെ
അവരുടെ ജ്യേഷ്ഠ സഹോദരങ്ങളുടെ പാത പിന്തുടർന്ന് ആധ്യാത്മിക ലോകത്തിലേക്ക് ഉയരാൻ ഉപദേശിച്ചു. ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവതുക്തോ പ്രേയോ നാരദോ അമോഘദർശനഃ തേ അഭീചാന്നഗമൻ മാർഗം ഭ്രാതൃണാമേവ മാരിഷാ. ഏതാവതുക്ത്വാ പ്രേയോ നാരദോ അമോഘദർശനഃ തേ അഭീചാന്നഗമൻ മാർഗം ഭ്രാതൃണാമേവ മാരിഷാ. ശുകദേവ ഗോസ്വാമി തുടർന്നു, അല്ലയോ ഉന്നതരായ ആര്യന്മാരിൽ ശ്രേഷ്ഠനായവനെ, ദശപ്രജാപതിയുടെ പുത്രന്മാരോട് ഇത്രമാത്രം പറഞ്ഞ ആരുടെ കരുണാകടാക്ഷം ഒരിക്കലും വൃഥാവിലാവുകയില്ലയോ? ആ നാരദമുനി മുൻകൂട്ടി ആസൂത്രണം ചെയ്തിരുന്ന പ്രകാരം അവിടെ നിന്ന് പോയി ദക്ഷന്റെ പുത്രന്മാർ അവരുടെ ജ്യേഷ്ഠ സഹോദരന്മാരുടെ മാർഗം പിന്തുടർന്നു. സന്താനോത്പാദനത്തിന് ഉദ്യമിക്കാത്ത അവർ സ്വയം കൃഷ്ണാവബോധത്തിൽ മുഴുകി. ശിവദേവസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറഞ്ഞു കൊടുക്കുന്നതാണ്. 33ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സദൃച്ഛീനം പ്രതീചീനം പരസ്യാനുപദം ഗതഃ നാത്യാപിതേ നിവർത്തന്തെ പശ്ചിമായാമിനീരിവ. സദൃച്ഛീനം പ്രതീചീനം പരസ്യാനുപദം ഗതഃ നാത്യാപിതേ നിവർത്തന്തെ പശ്ചിമായാമിനീരിവ. സവാലശ്വന്മാർ ഭക്തിത സേവനം അഥവാ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ കാരുണ്യം നേടാൻ കഴിയുന്ന ശരിയായ പാത തെരഞ്ഞെടുത്തു. പടിഞ്ഞാറേക്ക് പോയി കഴിഞ്ഞ രാത്രികളെ പോലെ അവർ ഇന്ന് വരെ തിരികെ വന്നിട്ടില്ല. 34ാമത്തെ ശ്ലോകം. ഏതസ്മിൻ കാല ഉത്പാദാൻ ബഹൂൻ പശ്യൻ പ്രജാപതി പൂർവവന്നാരദകൃതം പുത്രനാശമുപശൃണോത്. ഏതസ്മിൻ കാല ഉത്പാദാൻ ബഹൂൻ പശ്യൻ പ്രജാപതി പൂർവന്നാരദകൃതം പുത്രാനാശമുപശൃണോത്. ഈ സമയം ദശപ്രജാപതി പല അശുഭകരങ്ങളായ അടയാളങ്ങളും ദർശിക്കുകയും തന്റെ രണ്ടാമത്തെ പുത്രസംഘവും സവരാശന്മാർ നാരദമുനിയുടെ ഉപദേശപ്രകാരം അവരുടെ ജ്യേഷ്ഠ സഹോദരന്മാരുടെ പാത പിന്തുടർന്നുവെന്ന് വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും ശ്രവിക്കുകയും ചെയ്തു. മുപ്പത്തിയഞ്ചാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശുക്രോദനാരദായാസൗ പുത്രശോകാ വിമോക്ഷിതഃ ദേവർഷിമുപലഭ്യാഃ രോഷാദ് വിസ്ഫുരിതാദരഃ. ശുക്രോദനാരദായാസൗ പുത്രശോകാ വിമോക്ഷിതഃ ദേവർഷിമുപലഭ്യാഃ രോഷാദ് വിസ്ഫുരിതാദരഃ. സവലാശന്മാരും ഭക്തിത സേവനത്തിന് വേണ്ടി ഈ ലോകം ഉപേക്ഷിച്ചു എന്ന് കേട്ട ദശൻ നാരദനോട് കോപിക്കുകയും തീവ്ര ദുഃഖത്താൽ തളരുകയും ചെയ്തു. നാരദനെ സംബന്ധിച്ച് അദ്ദേഹം കോപം കൊണ്ട് വിറയാർന്ന അതരങ്ങളാൽ താഴെ പറയും പോലെ സംസാരിച്ചു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. നാരദമുനി പ്രിയവ്രതനിലും ഉത്താനപാദനിൽ നിന്നും തുടങ്ങുന്ന സ്വയംഭൂ മനുവിന്റെ മുഴുവൻ കുടുംബത്തെയും വിമോചിപ്പിച്ചുവെന്ന് വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ അഭിപ്രായപ്പെടുന്നു. അദ്ദേഹം ഉത്താനപാദന്റെ പുത്രൻ ധ്രുവനെയും പലേശകർമ്മങ്ങളിൽ മുഴുകിയ പ്രാചീന ബർഹിഷിയെ പോലും മോചിപ്പിച്ചു. എങ്കിലും അദ്ദേഹത്തിന് ദശപ്രജാപതിയെ മോചിപ്പിക്കാൻ കഴിഞ്ഞില്ല. ദശപ്രജാപതിക്ക് നാരദമുനിയെ തന്റെ മുന്നിൽ കാണാൻ കഴിഞ്ഞു. വാസ്തവത്തിൽ അവനെ മോചിപ്പിക്കുവാൻ വന്നതായിരുന്നു അദ്ദേഹം. നാരദമുനി ദശൻ തീവ്ര ദുഃഖത്തിലായ സമയത്ത് അദ്ദേഹത്തെ സമീപിച്ചു. എന്തുകൊണ്ടെന്നാൽ ഭക്തിയോഗം ഉപദേശിക്കുന്നതിന് സമീപിക്കാൻ വളരെ ഉചിതമായ സന്ദർഭമാണ് ഒരുവൻ നഷ്ടത്തിലാകുന്ന സമയം.
ഭഗവത്ഗീത 7:16 പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ ഭക്തിയുത സേവൻ മനസ്സിലാക്കാൻ 4 തരത്തിലുള്ള ആളുകൾ ശ്രമിക്കും. ആർത്തൻ അഥവാ ദുഃഖിതൻ, അർത്ഥാർത്ഥി ധനം ആവശ്യമുള്ളവൻ, ജിജ്ഞാസു അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ, ജ്ഞാനി അറിവ് നേടാൻ ആഗ്രഹിക്കുന്ന വ്യക്തി. പുത്രന്മാർ നഷ്ടപ്പെട്ട ദശപ്രജാപതി തീവ്ര ദുഃഖത്തിലായിരുന്നു. അതിനാൽ അദ്ദേഹത്തെ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിനെ ഉപദേശിക്കുവാൻ നാരദമുനി ആ അവസരം തെരഞ്ഞെടുത്തു. പ്രഭുപാദ മുപ്പത്തി ആറാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീദശ ഉവാച അഹോ അസാധു സാധൂനാം സാധുലിംഗേന നസ്ത്വയാ ആസ്യാദ്യകാര്യർഭഗാണാം വിശ്വോർമാർഗ പ്രദർശിതഃ. ശ്രീദശ ഉവാച അഹോ അസാധു സാധൂനാം സാധുലിംഗേന നസ്ത്വയാ ആസ്വാദകാര്യർഭഗാണാം വിശ്വോർമാർഗ പ്രദർശിതഃ. ദശപ്രജാപതി പറഞ്ഞു, ഒരു സന്യാസിയുടെ വേഷം ധരിച്ചിട്ടുണ്ടെങ്കിലും വാസ്തവത്തിൽ നിങ്ങൾ ഒരു സന്യാസിയല്ല. തീർച്ചയായും ഞാനിപ്പോൾ ഗൃഹസ്ഥനാണെങ്കിലും ഒരു സന്യാസിയുടെ വ്യക്തിത്വമുള്ളവനാണ്. എന്റെ പുത്രന്മാർക്ക് പരിത്യാഗത്തിന്റെ പാത കാട്ടിക്കൊടുത്ത നിങ്ങൾ എന്നോട് വൃത്തികെട്ട അനീതി ചെയ്തിരിക്കുന്നു. നാരദമുനി യഥാർത്ഥത്തിൽ നല്ല കാര്യമാണ് ചെയ്തത്, അല്ലെ? ആ നാരദമുനിയാണ് ദശൻ ഇവിടെ വഴക്ക് പറയുന്നത്. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ. ശ്രീ ചൈതന്യ മഹാപ്രഭു ഇപ്രകാരം പറഞ്ഞു: സന്യാസീരാൽപചിത്ര സർവലോകഗയ. ചൈതന്യ ചരിതാമൃതം മധ്യലീല 12. സമൂഹത്തിൽ ഒരുവൻ ധാരാളം സന്യാസിമാരെയും വാനപ്രസ്ഥരെയും ഗൃഹസ്ഥരെയും ബ്രഹ്മചാരികളെയും കാണുന്നു. പക്ഷെ അവരവരുടെ ധർമ്മങ്ങൾക്കനുസരിച്ച് ശരിയായി ജീവിക്കുന്ന പക്ഷം അവരെല്ലാം സാധുക്കളാണെന്ന് മനസ്സിലാക്കപ്പെടണം. ദശപ്രജാപതി തീർച്ചയായും ഒരു സാധുവായിരുന്നു. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം അത്രയ്ക്ക് മഹത്തായ തപശ്ശരികൾ അനുഷ്ഠിക്കുകയും പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ വിഷ്ണു ഭഗവാൻ അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷനാവുകയും ചെയ്തു. എന്നിരുന്നാലും കുറ്റം കണ്ടുപിടിക്കുന്ന മനോഭാവമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. തന്റെ ലക്ഷ്യങ്ങൾ നിഷ്ഫലമാക്കിയതിൽ നാരദമുനി സാധുവല്ലെന്ന് അഥവാ സന്യാസിയല്ലെന്ന് അവൻ അനിശ്ചിതമായി ചിന്തിച്ചു. സ്വന്തം പുത്രന്മാരെ പൂർണ്ണ ജ്ഞാനസജ്ജരായ ഗൃഹസ്ഥരാക്കാൻ അഭിലേഷിച്ച ദശൻ അവരെ തപശ്ശരികൾ അനുഷ്ഠിക്കുവാൻ നാരായണ സരസിലേക്ക് അയച്ചു. എങ്ങനെ തന്നെ ആയാലും തപശ്ശരികളിലെ അവരുടെ ഉന്നതമായ ശ്രേഷ്ഠ പദവി പ്രയോജനപ്പെടുത്തി പരിത്യാഗ ക്രമത്തിൽ വൈഷ്ണവരായി തീരാൻ നാരദമുനി അവരെ ഉപദേശിച്ചു. നാരദമുനിയുടെയും അദ്ദേഹത്തിന്റെ അനുയായികളുടെയും ധർമ്മമാണത്. അവർക്ക് എല്ലാവരെയും ഈ ഭൗതിക ലോകം പരിത്യജിക്കുന്നതിന്റെയും ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് തിരിച്ചു പോകുന്നതിന്റെയും മാർഗം കാണിച്ചു കൊടുത്തേ തീരൂ. ദശപ്രജാപതിക്ക് എങ്ങനെ തന്നെ ആയാലും അദ്ദേഹത്തിന്റെ പുത്രന്മാരുടെ കാര്യത്തിൽ നാരദമുനി അനുഷ്ഠിച്ച ധർമ്മത്തിന്റെ ശ്രേഷ്ഠത കാണാൻ കഴിഞ്ഞില്ല. നാരദമുനിയുടെ ചെയ്തിയെ ശ്ലാഘിക്കാൻ സാധിക്കാഞ്ഞ ദശൻ അദ്ദേഹത്തെ അസാധുവെന്ന് കുറ്റപ്പെടുത്തി. വിശ്വോർ മാർഗം, സന്യാസക്രമത്തിലുള്ള പാത എന്ന വാക്കുകൾ ഇക്കാര്യത്തിൽ വളരെ അർത്ഥവത്താണ്. ഒരു സന്യാസി ത്രിദണ്ഡി വിഷു എന്ന് വിളിക്കപ്പെടുന്നു. എന്തുകൊണ്ടെന്നാൽ ഗൃഹസ്ഥരുടെ ഭവനങ്ങളിൽ നിന്നും ഭിക്ഷയാചിക്കുകയും ഗൃഹസ്ഥർക്ക് ആധ്യാത്മിക ഉപദേശങ്ങൾ നൽകുകയുമാണ് അവന്റെ ധർമ്മം. ഒരു സന്യാസിക്ക് വീട് വീടാന്തരം കയറി ഭിക്ഷയാചിക്കുവാൻ അനുവാദമുണ്ട്. പക്ഷെ ഒരു ഗൃഹസ്ഥൻ അങ്ങനെ ചെയ്തുകൂടാ. ഗൃഹസ്ഥൻ അവന്റെ ജീവിതത്തിന് ആവശ്യമായത് ആധ്യാത്മിക ജീവിതത്തിന്റെ 4 വിഭാഗങ്ങൾക്കുള്ളിൽ നിന്ന് സമ്പാദിക്കണം. ഒരു ബ്രാഹ്മണ ഗൃഹസ്ഥന് പാണ്ഡിത്യം നേടി പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ എങ്ങനെയാണ് ആരാധിക്കേണ്ടതെന്ന് ജനങ്ങളെ പഠിപ്പിക്കുന്നത് ഉപജീവന മാർഗമാക്കാവുന്നതാണ്. അവനെ ആരാധന നടത്തുന്ന ചുമതലയും സ്വയം ഏറ്റെടുക്കാം. അതുകൊണ്ട്
ബ്രാഹ്മണർ മാത്രം വിഗ്രഹാരാധനയിൽ ഏർപ്പെടണമെന്ന് പറഞ്ഞിരുന്നു. ആ ആളുകൾ വിഗ്രഹത്തിന് സമർപ്പിക്കുന്നവ അവർക്ക് പ്രസാദമായി സ്വീകരിക്കുകയും ചെയ്യാം. ഒരു ബ്രാഹ്മണൻ ചിലപ്പോൾ സംഭാവനകൾ സ്വീകരിക്കുമെങ്കിലും അത് അവന്റെ വ്യക്തിപരമായ ആവശ്യത്തിനല്ല, വിഗ്രഹത്തെ ആരാധിക്കുന്നതിന് വേണ്ടിയാണ്. അപ്രകാരം ഒരു ബ്രാഹ്മണൻ അവന്റെ ഭാവി ഉപയോഗത്തിനായി ഒന്നും ശേഖരിച്ചു വെക്കാറില്ല. അതുപോലെ ക്ഷത്രിയർക്ക് പൗരന്മാരിൽ നിന്നും നികുതി ശേഖരിക്കാവുന്നതാണ്. അവർ പൗരന്മാരെ സംരക്ഷിക്കുകയും നിയമങ്ങളും ക്രമങ്ങളും ഏർപ്പെടുത്തുകയും ക്രമസമാധാനം പാലിക്കുകയും ചെയ്യണം. വൈശ്യർ അവരുടെ ഉപജീവന മാർഗം കാർഷിക വൃത്തിയിലൂടെയും ഗോസംരക്ഷണത്തിലൂടെയും നേടണം. ശൂദ്രർ ഈ 3 ഉന്നത വിഭാഗങ്ങൾക്കും സേവനം ചെയ്തും അവരുടെ ജീവിത വൃത്തി നടത്തണം. ഒരു ബ്രാഹ്മണനാകാതെ സന്യസിക്കാനാവില്ല. സന്യാസികൾക്കും ബ്രഹ്മചാരികൾക്കും ഭവനങ്ങളിൽ നിന്നും ഭിക്ഷയാചിക്കാം, പക്ഷെ ഒരു ഗൃഹസ്ഥനെ അതിനാവില്ല. വീടാന്തരം കയറി ഭിക്ഷയാചിക്കുവാൻ കഴിയുന്ന നിത്യബ്രഹ്മചാരിയും സന്യാസിയുമായ നാരദൻ ഗൃഹസ്ഥന്മാരാകാൻ പരിശീലിച്ചു കൊണ്ടിരുന്ന തന്റെ പുത്രന്മാരെയും സന്യാസികളാക്കിയതിനാൽ ദക്ഷൻ നാരദനെ അവഹേളിച്ചു. നാരദമുനി തന്നോട് വലിയ അനീതിയാണ് ചെയ്തതെന്ന് ചിന്തിച്ച അദ്ദേഹം നാരദനോട് അത്യന്തം കുപിതനായി. ദക്ഷന്റെ അഭിപ്രായം അനുസരിച്ച് അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്തില്ലാത്ത പുത്രന്മാർക്ക് അസ്വാദ് അകാരി അർഭ കാണാം. നാരദമുനി തെറ്റായി മാർഗദർശനം നൽകിയായിരുന്നു. നാരദൻ സന്യാസ ജീവിതക്രമം തുറന്നു കാട്ടിയപ്പോൾ തെറ്റായി നയിക്കപ്പെട്ട തന്റെ പുത്രന്മാർ കേവലം ബാലകന്മാരാണെന്ന് ദശൻ പരിഗണിച്ചു. ഈ പരിഗണനകളെല്ലാം വച്ച് നാരദമുനി അസാധുവായിരുന്നു എന്നും അദ്ദേഹം ഒരു സാധുവിന്റെ വേഷം ധരിക്കുകയായിരുന്നു എന്നും ദശ പ്രജാപതി ആരോപിച്ചു. ചിലപ്പോൾ ഒരു സന്യാസി ഗൃഹസ്ഥന്മാരാൽ തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. പ്രത്യേകിച്ചും അവരുടെ പുത്രന്മാരെ കൃഷ്ണാബോധം സ്വീകരിക്കുവാൻ ഉപദേശിക്കുമ്പോൾ ഒരുവനെ ഗൃഹസ്ഥ ജീവിതത്തിൽ പ്രവേശിക്കാത്ത സന്യാസ ജീവിതക്രമത്തിൽ ശരിയായി പ്രവേശിക്കാനാവില്ലെന്ന് ഗൃഹസ്ഥർ പൊതുവെ വിചാരിക്കും. ഒരു ചെറുപ്പക്കാരൻ നാരദന്റെയോ അദ്ദേഹത്തിന്റെ ശിഷ്യ പരമ്പരയിൽ ഒരുവന്റെയോ ഉപദേശമനുസരിച്ച് പെട്ടെന്ന് സന്യാസ ജീവിത പാത സ്വീകരിച്ചാൽ അവന്റെ രക്ഷിതാക്കൾ ക്രുദ്ധരാകും. ഇതേ പ്രതിഭാസം ഞങ്ങളുടെ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിലും സംഭവിക്കുന്നു. പാശ്ചാത്യ നാടുകളിലെ യുവജനങ്ങളെ പരിത്യാഗ ജീവിതക്രമത്തിന്റെ പാത പിന്തുടരുവാൻ ഞങ്ങൾ ഉപദേശിക്കുന്നതാണ് കാരണം. ഞങ്ങൾ ഗൃഹസ്ഥ ജീവിതം അനുവദിക്കുന്നുണ്ട്, പക്ഷേ ഗൃഹസ്ഥനും പരിത്യാഗത്തിന്റെ പാത പിന്തുടരണം. ഒരു ഗൃഹസ്ഥനെ അവന്റെ ധാരാളം ദുശ്ശീലങ്ങൾ ഉപേക്ഷിക്കുവാൻ കഴിഞ്ഞാൽ പോലും അവൻ പ്രായോഗികമായി നശിപ്പിക്കപ്പെടുകയാണെന്ന് അവന്റെ രക്ഷിതാക്കൾ വിചാരിക്കുന്നു. ഞങ്ങൾ മാംസഭക്ഷണം അനുവദിക്കുന്നില്ല, അവിഹിത ലൈംഗിക ജീവിതം അനുവദിക്കുന്നില്ല, ചൂതാട്ടം അനുവദിക്കുന്നില്ല, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം അനുവദിക്കുന്നില്ല. ഒരുവന് ഇങ്ങനെ ധാരാളം വിലക്കുകൾ ഉണ്ടെങ്കിൽ ഒരുവന് ജീവിതം എങ്ങനെ അനുകൂലമാക്കാൻ കഴിയുമെന്ന് രക്ഷിതാക്കൾ അത്ഭുതം കൂറുന്നു. ഞങ്ങൾ നിരോധിച്ചിട്ടുള്ള ഈ 4 പ്രവൃത്തികളാണ് പാശ്ചാത്യ രാജ്യങ്ങളിൽ പ്രത്യേകിച്ചും ആധുനിക ജനതയുടെ ജീവനും ആത്മാവും രൂപപ്പെടുത്തുന്നത്. അതുകൊണ്ട് രക്ഷിതാക്കൾ ചിലപ്പോൾ ഞങ്ങളുടെ പ്രസ്ഥാനത്തെ അനിഷ്ടപ്പെടുന്നു. ദശപ്രജാപതി നാരദന്റെ പ്രവൃത്തികൾ അനിഷ്ടപ്പെടുകയും അദ്ദേഹത്തിൽ വഞ്ചന ആരോപിക്കുകയും ചെയ്യുന്നത് പോലെ. എന്നിരുന്നാലും രക്ഷിതാക്കൾക്ക് ഞങ്ങളോട് കോപമുണ്ടായേക്കാമെങ്കിലും ഞങ്ങൾ മടികൂടാതെ ഞങ്ങളുടെ ധർമ്മം അനുഷ്ഠിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഞങ്ങൾ നാരദമുനിയിൽ നിന്നുള്ള ശിഷ്യ പരമ്പരയിലുള്ളവരാണ്. ഗൃഹസ്ഥ ജീവിതത്തിന് അടിമപ്പെട്ടിട്ടുള്ള ആളുകൾ ലൈംഗികാസ്വാദനത്തിനുള്ള അനുമതിയായ ഗൃഹസ്ഥ ജീവിതം ഉപേക്ഷിച്ച് കൃഷ്ണാബോധത്തിൽ വെറുമൊരു സന്യാസിയാകുന്നത് ഉപേക്ഷിച്ച് കൃഷ്ണാബോധത്തിൽ വെറുമൊരു സന്യാസിയാകുന്നത് എങ്ങനെയെന്ന് അമ്പരക്കുന്നു. സന്യാസി ജീവിതം അംഗീകരിക്കാത്ത ഒരുവനെ ഗൃഹസ്ഥന്റെ ആനുകൂല്യമായ ലൈംഗികാസ്വാദനം ക്രമപ്പെടുത്തുവാൻ കഴിയില്ലെന്ന് അവർക്കറിയില്ല. അതുകൊണ്ട് ഒരു വ്യക്തി
അവന്റെ 50-ാം വയസ്സിന്റെ അന്ത്യഘട്ടത്തിൽ ഗൃഹസ്ഥ ജീവിതം നിർബന്ധമായും ത്യജിക്കണമെന്ന് വൈദിക സംസ്കാരം ആജ്ഞാപിക്കുന്നു. വഴിതെറ്റിയ ആധുനിക സംസ്കാരത്തിൽ ഗൃഹസ്ഥർ മരണം വരെ കുടുംബജീവിതത്തിൽ തുടരാൻ ആഗ്രഹിക്കുകയും അതുമൂലം ക്ലേശിക്കുകയും ചെയ്യുന്നതിനാൽ എങ്ങനെ തന്നെയായാലും ഇത് നിർബന്ധമാണ്. ഇത്തരം കാര്യങ്ങളാൽ യുവതലമുറയിലെ എല്ലാവരോടും കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ ചേരുവാൻ നാരദമുനിയുടെ ശിഷ്യന്മാർ ഉപദേശിച്ചു. യാതൊരു തെറ്റുമില്ല. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം മുദ്രേ നിഷ്ഠപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മുഖം കരോതി വാചാലം ഭംഗും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരുദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമേ നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ. ശ്രീ പ്രഭുപാദ് കി ജയ. ഗുരു മഹാരാജ് കി ജയ. നിതായ ഗൗര പ്രമാനന്ദേ. ഹരേ ഹരേ കൃഷ്ണ. ഇന്നലെ അവസാനമായിട്ട് എടുത്തിട്ടുണ്ടായത് ഈ ശ്ലോകങ്ങളായിരുന്നു അല്ലെ. അപ്പൊ അതില് പറയുന്നത് 29, 28, 27, 28 ശ്ലോകങ്ങൾ പറയുന്നത് ഏതാനും മാസങ്ങളിലേക്ക് ദശപ്രജാപതിയുടെ പുത്രന്മാർ ജലം മാത്രം പാനം ചെയ്യുകയും വായു മാത്രം ഭക്ഷിക്കുകയും ചെയ്തു. അപ്രകാരം മഹാതപസ്സനുഷ്ഠിച്ചുകൊണ്ട് അവർ ഈ മന്ത്രം ചൊല്ലി സദാ തന്റെ അതീന്ദ്രിയധാമത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമദൈവതപുരുഷനായ ഭഗവാൻ നാരായണൻ ഞങ്ങളുടെ ആദരപ്രണാമങ്ങൾ അർപ്പിക്കട്ടെ. അദ്ദേഹം പരമോന്നതനായ വ്യക്തിയാകിയാൽ ഞങ്ങൾ അദ്ദേഹത്തിന് ഞങ്ങളുടെ ആദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഓം നമോ നാരായണായ പുരുഷായ മഹാത്മനെ എന്ന് പറഞ്ഞിട്ട് ഉള്ള മന്ത്രം ചൊല്ലിയിട്ടുണ്ടായിരുന്നു അല്ലെ. കഠിന തപസ്സുകൾ അകമ്പടിയായ എപ്പോഴും മഹാമന്ത്രം അഥവാ വൈദിക മന്ത്രം ഉണ്ടാകുമെന്ന് ഈ ശ്ലോകങ്ങളിൽ നിന്ന് കാണാവുന്നതാണ്. കലിയുഗത്തിൽ ജനങ്ങൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് പോലെ മാസങ്ങളോളം ജലം മാത്രം പാനം ചെയ്തും വായു മാത്രം ഭക്ഷിച്ചും കഠിന തപസ്സുകൾ ആചരിക്കാനാവില്ല. ഇത്തരമൊരു പ്രക്രിയ ഒരുവനെ അനുകരിക്കാനാവില്ല. പക്ഷെ കുറഞ്ഞ വർഷം ഒരുവന് 4 അനാവശ്യ തത്വങ്ങളായ അവിഹിത ലൈംഗിക ജീവിതം, മാംസഭക്ഷണം, ലൈംഗിക പദാർത്ഥങ്ങളുടെ ഉപയോഗം, ചൂതാട്ടം എന്നിവയെങ്കിലും ഉപേക്ഷിക്കാവുന്നതാണ്. ആർക്കും ഈ തപസ് നിഷ്പ്രയാസം ആചരിക്കാം. അപ്പോൾ ഹരേ കൃഷ്ണ മന്ത്രജപം താമസം വിന ഫലപ്രദമാകും. തപസ്യയുടെ പ്രക്രിയ ഒരുവൻ ഉപേക്ഷിക്കുന്നതിന് കഴിയുമെങ്കിൽ ഒരുവൻ ഗംഗയിലോ യമുനയിലോ അതിന് സാധിക്കാത്ത വർഷം സമുദ്രജലത്തിലും എങ്കിലോ സ്നാനം ചെയ്യുന്ന തപശ്ശേരിയുടെ ഒരു ഇനമാണ് ഇത്. ഞങ്ങളുടെ കൃഷ്ണാവത പ്രസ്ഥാനം അതുകൊണ്ട് 2 വലിയ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഒന്ന് വൃന്ദാവനത്തിലും മറ്റൊന്ന് നവദ്വീപ് മായാപൂരിലും. അവിടെ ഒരുവന് ഗംഗയിലോ യമുനയിലോ സ്നാനം ചെയ്യുവാനും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുവാനും ആ വിധത്തിൽ പരിപൂർണമായി ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോവാനും സാധിക്കും. അപ്പോ ഇവിടെ പറയുന്നത് 4 യമനിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുവാനായിട്ട് പറയും അല്ലെ. അത് നമ്മളെ ശുദ്ധീകരിക്കുന്നതാണ് അല്ലെ. അത് തന്നെയാണ് കലിയുഗത്തിൽ പറഞ്ഞുള്ള ഈ തപശ്ചര്യ അല്ലെ. ഏകാദശി പോലുള്ള വ്രതങ്ങളും മറ്റുള്ള ആചാര്യന്മാരുടെ ആവിർഭാവ തിഥികൾ, അതുപോലെ ഭഗവാന്റെ അവതാര ദിനങ്ങൾ അല്ലെ,
ഇതൊക്കെ നമ്മൾ വ്രതം എടുക്കുക, പിന്നെ 4 യമ നിയമങ്ങൾ പാലിക്കുക, ഇപ്പോൾ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ജപിക്കുക, ഇതൊക്കെ തന്നെയാണ് കഠിനമായിട്ടുള്ള തപശ്ശരികൾ എന്ന് പറയുന്നത് അല്ലെ. കലിയുഗത്തിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാൽ മറ്റു യുഗങ്ങളിൽ അനുഷ്ഠിച്ചതുപോലെ ഇവിടെ വേറെ എവിടെ കാട്ടിലേക്ക് പോവുകയോ അല്ലെ ഇങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ എവിടെയാണോ ഉള്ളത് അവിടുന്ന് ഭഗവാന്റെ തിരുനാമം ജപിക്കുകയും അല്ലെ ഈ 4 യമ നിയമങ്ങൾ പാലിക്കുകയും ചെയ്താൽ മതി. പ്രഭാതത്തിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുന്നതാണ് ഇത്. അതുപോലെ തന്നെ തീർത്ഥ സ്ഥലങ്ങളിൽ പോവുകയാണെങ്കിൽ അവിടെ ആ പുണ്യതീർത്ഥങ്ങളിൽ സ്നാനം ചെയ്യുകയും ചെയ്യാം. പ്രഭാതത്തിൽ പറഞ്ഞു ഞങ്ങള് വൃന്ദാവനത്തിലും മായാപൂരിലും വലിയ ക്ഷേത്രം നിർമ്മിച്ചിട്ടുണ്ട് അല്ലെ. വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ കൃഷ്ണ ബലറാം ടെമ്പിൾ ഉണ്ട് അല്ലെ. അതുപോലെ തന്നെ അവിടെ യമുന അല്ലെ, പുണ്യ നദിയായിട്ടുള്ള യമുനയുണ്ട്, അവിടെ പോയിട്ട് സ്നാനം ചെയ്യും. അതുപോലെ മായാപൂരിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഗംഗാ നദിയുണ്ട് അല്ലെ, അവിടെ തന്നെ. അപ്പൊ ഇവിടങ്ങളിൽ പോവുക, തീർത്ഥസ്ഥലങ്ങളിൽ പോവുകയും അവിടെ പുണ്യ നദികളിൽ സ്നാനം ചെയ്യുകയും ഭഗവാന്റെ തിരുനാമം ജപിക്കുകയും ചെയ്യാമെന്ന് പറയും. അപ്പൊ ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണെന്നാണ് പറയുന്നത്. ഇവിടെ ദക്ഷന്റെ പുത്രന്മാരെന്താണ് ജലം അല്ലെ, ജലം മൂടിക്കുന്നത് ഉപേക്ഷിച്ചു, വായു ശ്വസിക്കുന്നത് പോലും ഉപേക്ഷിച്ചു കൊണ്ട് കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുന്നതാണ് അല്ലെ. ഇത്രയൊന്നും പ്രയാസമില്ല, നമുക്ക് എളുപ്പം അല്ലെ. അതുകൊണ്ടാണ് ഭഗവത്ഗീത പറയുന്നത് സുസുഖം കർത്തുമൊക്കെയും, വളരെ സുഖമായിട്ടും സന്തോഷമായിട്ടും ചെയ്യാൻ കഴിയുന്നതാണ് ഈ ഭക്തി സേവനങ്ങൾ. അപ്പൊ നാരദമുനി അവരെ കണ്ടുപിടിക്കുകയും അവരോട് നേരത്തെ നിങ്ങളുടെ സഹോദരന്മാര് തിരഞ്ഞെടുത്തുള്ള വഴി നിങ്ങൾ തിരഞ്ഞെടുക്കണമെന്ന് ഉപദേശിക്കുകയും ചെയ്തു. അല്ലയോ ദക്ഷന്റെ പുത്രന്മാരെ, ദയവായി എന്റെ ഉപദേശ വാക്കുകൾ ശ്രദ്ധയോടെ ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളുടെ ജ്യേഷ്ഠ സഹോദരങ്ങളായ ഹരീശന്മാരോട് വളരെ സ്നേഹമുള്ളവരാണ്, അതിനാൽ നിങ്ങൾ അവരുടെ പാത പിന്തുടരണം. നേരത്തെ ഋഷഭദേവന്റെ ആ ലീലകളെ കുറിച്ചൊക്കെ പറയുന്ന അവസരത്തിൽ പറയുന്നുണ്ട് അല്ലെ. ഋഷഭദേവന്റെ മൂത്തപുത്രനാണ് ഭരത മഹാരാജാവ് അല്ലെ. ആ ഭരത മഹാരാജാവ് തപശ്ശരികൾ അനുഷ്ഠിക്കുവാനായിട്ട് പോവുകയാണ്. അങ്ങനെ പിന്നീട് മറ്റുള്ള 100 പുത്രന്മാരോടും ഭരത മഹാരാജാവിന്റെ ഉപദേശങ്ങൾ കേട്ടിട്ട് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുവാനൊക്കെ പറഞ്ഞു കൊടുക്കും അല്ലെ. അതുപോലെ ഇവിടെ സഹോദരങ്ങൾ, മൂത്ത സഹോദരങ്ങൾ എന്താണ് ചെയ്തിട്ടുള്ളത് ആ പാത നിങ്ങളും സ്വീകരിക്കണം, ഭക്തി സേവനത്തിന്റെ പാത സ്വീകരിക്കണം എന്നാണ് പറയുന്നത് ഇവിടെ. അപ്പോ നാരദമുനി അവരോട് കുടുംബ ബന്ധങ്ങളെ കുറിച്ചിട്ട് ഓർമ്മിപ്പിച്ചു അല്ലെ. അപ്പൊ അവരൊക്കെ ചെയ്തിട്ടുള്ളതാണ്, തിരഞ്ഞെടുത്തിട്ടുള്ളതാണ് ഈ ഭക്തിത സേവന പാത. അതുകൊണ്ട് നിങ്ങളും ഈ വഴി തിരഞ്ഞെടുക്കണമെന്ന് അവരോട് പറയും. പൂർവ്വപാദരോട് പറയുന്നു, നാരദമുനി അവരെ ഹരീശന്മാരുടെ അവരെ കുടുംബ ബന്ധം ഓർമ്മിപ്പിക്കുന്ന തന്ത്രം പ്രയോഗിച്ചു. ഇതാണ് അവരെ നേരത്തെ നിങ്ങളുടെ സഹോദരങ്ങളൊക്കെ ചെയ്തിട്ടുള്ള തിരഞ്ഞെടുത്തിട്ടുള്ളത് ഈ വഴിയാണ്, ഈ വഴി നിങ്ങളും തിരഞ്ഞെടുക്കണം, നിങ്ങൾക്ക് ഇത് നല്ലത് വരുത്തും എന്ന് പറയുകയുണ്ടായിരുന്നു. ഇവിടെ നിഗമം എന്ന വാക്ക് പൊതുവെ വേദങ്ങളെയാണ് പരാമർശിക്കുന്നത്. ഇവിടെ നിഗമം എന്ന പദം വേദങ്ങൾ ഉൾക്കൊള്ളുന്ന ഉപദേശങ്ങളെയാണ് പരാമർശിക്കുന്നത്. നേരത്തെ പറഞ്ഞു അല്ലെ, നിങ്ങളുടെ യഥാർത്ഥ പിതാവ് എന്ന് പറയുന്നത് വേദങ്ങളാണ്, വേദശാസ്ത്രങ്ങൾ എന്താണ് പറയുന്നത് അതാണ് നിങ്ങൾ അനുസരിക്കേണ്ടത് അല്ലെ. ദക്ഷൻ നിങ്ങളുടെ ഭൗതിക പിതാവ് അല്ലെ, അദ്ദേഹം നിങ്ങളെ വീണ്ടും ഭൗതിക ബന്ധനങ്ങളിലേക്ക് അകപ്പെടുത്തുവാനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറയുന്നത് എന്ന് പറഞ്ഞ് നേരത്തെ ഹരീശന്മാരെ ഉപദേശിക്കുകയുണ്ടായി അല്ലെ. ഇവിടെ പ്രഭാതർ പറയുന്നു, ശ്രീമദ് ഭാഗവതം പറയുന്നു, നിഗമ കൽപ്പതരോർഗളിതം ഫലം. വേദോപദേശങ്ങൾ ഒരു വൃക്ഷം പോലെയും ശ്രീമദ് ഭാഗവതം അതിലെ പക്വമായ ഫലവുമാണ്. ഈ ഫലം വിതരണം ചെയ്യുന്നതിൽ മുഴുകിയിരിക്കുകയാണ് നാരദമുനി. അതുകൊണ്ടാണ് അദ്ദേഹം അജ്ഞരായ മാനവ സമൂഹത്തിന്റെ പ്രയോജനത്തിന് വേണ്ടിയിട്ട് ഈ മഹാപുരാണം ശ്രീമദ് ഭാഗവതം രചിക്കുവാൻ വ്യാസദേവനോട് ആവശ്യപ്പെട്ടത്. ശ്രീമദ് ഭാഗവതത്തിനെ കുറിച്ചിട്ട് ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ നമ്മൾ നേരത്തെ പഠിക്കുകയുണ്ടായി അല്ലെ. 1-ാം സ്കന്ധത്തിൽ പറയുന്നുണ്ട് അതിനെ കുറിച്ചിട്ട്. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം
പിബത ഭാഗവതം രസമാലയം മുകുരഹോ രസികാ ഭാവുകാൻ. ഈ ശ്രീമദ് ഭാഗവതം എന്താ പറയുന്നത്? ആ ഒരു പഴുത്ത മാമ്പഴത്തോട് ഉപമിക്കുന്നു. അതിന് ഉള്ളില് സീഡില്ല, അതിന് എന്താ പറയാ, അതിന്റെ കൊരട്ട സീഡില്ല ഉള്ളില്, പുറമെ തൊലിയുമില്ല. ഇത്രയും മധുരമുള്ളത് എന്താണ്? അതിന്റെ ജ്യൂസ് കുടിക്കാനായിട്ട് അവർ അല്ലെ. അതുപോലെ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് അമൃതാണ് അല്ലെ. ഭഗവാനും ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരും തമ്മിലുള്ള ലീലകളെ കുറിച്ചിട്ടാണ് ചർച്ച ചെയ്യുന്നത് അല്ലെ. അത് കേൾക്കുവാനും ശ്രവിക്കുവാനും പാരായണം ചെയ്യുവാനായിട്ട്. അപ്പോ എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഭഗവാന്റെ സത്കഥകൾ രചിക്കുവാനായിട്ട് നാരദമുനി ആവശ്യപ്പെട്ടിട്ടുള്ള പ്രകാരമാണ് വ്യാസദേവൻ രചിച്ചിട്ടുള്ളത് അല്ലെ. എല്ലാ പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒക്കെ വേദങ്ങളും ഒക്കെ രചിക്കുകയും അല്ലെ. അതും അതിനുശേഷവും പൂർണ്ണ തൃപ്തനായി കണ്ടില്ല അദ്ദേഹത്തെ, വ്യാസദേവനെ അല്ലെ. ആ സമയത്താണ് നാരദമുനി അവിടെ വരുന്നതും. നിങ്ങൾ പൂർണ്ണ സംതൃപ്തനാവാതെ എന്തുകൊണ്ടാണ്? ഭഗവാനെ കുറിച്ചിട്ട് വ്യക്തമായിട്ട് നിങ്ങൾ എവിടെയും ഇങ്ങനെ പരാമർശിച്ചിട്ടില്ല. വ്യക്തമായിട്ട് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുവാനായിട്ട് പറയും അല്ലെ. ഇതാണ് ഇവിടെ പറഞ്ഞത്. അനർദോ പശമം സാക്ഷാൽ ഭക്തിയോഗമദോഷജേ ലോകസ്യ ജാനതോ വിദ്വാം ശക്രേ സാത്വത സംഹിതാം. ജീവസത്തയ്ക്ക് അനാവശ്യമായ ഭൗതിക ദുഃഖങ്ങൾ ഭക്തിയുത സേവനവുമായി ബന്ധിപ്പിക്കുന്ന പ്രക്രിയയിലൂടെ നേരിട്ട് ശമിപ്പിക്കുവാൻ സാധിക്കും. എന്നാൽ സാധാരണ ജനങ്ങൾക്ക് ഇതറിയില്ല. അതിനാൽ പരമസത്യം സംബന്ധിച്ച് ഈ വൈദിക സാഹിത്യം ജ്ഞാനിയായ വ്യാസദേവൻ ചിട്ടപ്പെടുത്തി. ജനങ്ങൾ അജ്ഞത മൂലം ക്ലേശിക്കുകയും സന്തോഷത്തിന് വേണ്ടി തെറ്റായ പാത പിന്തുടരുകയും ചെയ്യുന്നു. ഇതിനെ അനർത്ഥം എന്ന് വിളിക്കുന്നു. ഈ ഭൗതിക പ്രവൃത്തികൾ അവരെ ഒരിക്കലും സന്തോഷിപ്പിക്കില്ല. അതിനാൽ ശ്രീമദ് ഭാഗവത്തിലെ ഉപദേശങ്ങൾ രേഖപ്പെടുത്തുവാൻ നാരദമുനി വ്യാസദേവനോട് നിർദ്ദേശിച്ചു. വ്യാസദേവൻ ശരിക്കും നാരദനെ പിന്തുടർന്ന് ഇത് ചെയ്തു. വേദങ്ങളുടെ പരമമായ ഉപദേശമാണ് ശ്രീമദ് ഭാഗവതം. ഗളിതം ഫലം, വേദങ്ങളുടെ പക്വമായ ഫലമാണ് ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവത്തിന്റെ മഹാത്മ്യത്തിൽ നമ്മൾ നേരത്തെ പഠിക്കേണ്ട ശ്രീമദ് ഭാഗവത്തിനെ ഉപമിക്കുന്നു അല്ലെ. അമൂല്യമായിട്ടുള്ള രത്നമാണെന്ന് പറയുന്നു അല്ലെ. എല്ലാ വേദങ്ങളുടെയും അവസാന വാക്കാണ്, സർവ്വവേദങ്ങളുടെയും സാരമാണ്. ഇത് എന്തിനാണ്? സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റുള്ള വേദങ്ങളിലൂടെയൊക്കെ ചെറിയ രീതിയിൽ ഭഗവാനെ കുറിച്ച് പറഞ്ഞിരുന്നു. എന്നാൽ അത് പൂർണ്ണമായിട്ടും വ്യക്തമല്ല. സാധാരണ ജനങ്ങൾക്ക് അത് സ്വീകരിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. വേദങ്ങളിലൂടെ പടിപടിയായിട്ട് എല്ലാവരെയും ഭഗവാന്റെ സേവനത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് വ്യാസദേവൻ ശ്രമിച്ചിരുന്നത്. എന്നാൽ അത് പൂർണ്ണ പ്രയോജനം ലഭിച്ചില്ല. കർമ്മകാന്ഡം, ജ്ഞാനകാന്ഡം, ഉപാസനാകാന്ഡം ഇങ്ങനെ പടിപടിയായിട്ട് ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കുവാനായിട്ടായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. എന്നാൽ എല്ലാവരും എന്തായി? കർമ്മകാണ്ഡികളായിട്ട് തന്നെ തുടരുകയുണ്ടായി. ആദ്യത്തെ വിഭാഗമായിട്ടുള്ള കർമ്മകാന്ഡം തന്നെ അതിനെ അനുഷ്ഠിക്കും. ഇതാണ് ജീവിതത്തിന്റെ പരമമായിട്ടുള്ള ലക്ഷ്യം എന്ന് വെച്ചിട്ട് ധർമാർത്ഥ കാമത്തിനായിട്ട് അതില് എന്താ പറയാ, ഇതിനും ഉപരിയായിട്ടുള്ള മോക്ഷത്തിന് വേണ്ടി ശ്രമിക്കാത്ത എല്ലാവരും അറിവ് നേടാനോ അതിനും ഉപരിയായിട്ടുള്ള ഉപാസനാകാന്ഡത്തിലെത്താനോ ഒന്നും തന്നെ ആർക്കും താല്പര്യമില്ലാതെ എല്ലാവരും കർമ്മകാണ്ഡികളായിട്ട് തുടരുകയുണ്ടായി. വ്യാസദേവന്റെ ഉദ്ദേശം പടിപടിയായിട്ട് അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ, എല്ലാ വിഭാഗം ജനങ്ങളെയും ആകർഷിക്കുവാനും അവരെയൊക്കെ പടിപടിയായിട്ട് ഭക്തിയിലേക്ക് കൊണ്ടുവരാനുമായിട്ടായിരുന്നു ഇങ്ങനെ ക്രമീകരിച്ചിരുന്നത്. കർമ്മകാന്ഡം, അത് കഴിഞ്ഞിട്ട് ജ്ഞാനകാന്ഡം, അത് അറിവ് നേടാനും അതിലൂടെ ഉപാസനാകാന്ഡം, ഭഗവാനെ ആരാധിക്കുന്ന രീതിയിൽ എത്തിച്ചേരാനും ഒക്കെ. എന്നാൽ അത് ശരിയായ പ്രയോജനം. അതുകൊണ്ടാണ് നാരദമുനി പറഞ്ഞത് അല്ലെ, നേരത്തെ എഴുതിയതൊക്കെ വിട്ടോളൂ, ഇനി പുതുതായിട്ട് നിങ്ങൾ എഴുതണം. എന്താണ്? ഭഗവാനെ പറ്റി ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കണം ജനങ്ങൾക്ക് അല്ലെ. സാധാരണ ജനങ്ങൾക്ക് അവർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കണം. അതിനായിട്ട് യാതൊരു വളച്ചുകെട്ടലുമില്ലാത്ത ഭഗവാന്റെ ലീലകള്, ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചും ലീലകളെ കുറിച്ചിട്ടൊക്കെ വളരെ വ്യക്തമായിട്ട്
വളരെ ഈസി ആയിട്ടുള്ള ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ വർണ്ണിക്കുവാനായിട്ട് പറയുന്നുണ്ട്, അല്ലെ, എഴുതുവാനായിട്ട് പറയുന്നുണ്ട്. അത് പ്രകാരമാണ് ശ്രീമദ് ഭാഗവതം നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ അതെന്താണ്? ശ്രീമദ് ഭാഗവതം കേൾക്കുന്ന ഒരാളുടെ, അല്ലെ, എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കും. യസ്യശ്രവണ മാത്രേന ഹരിചിത്തം സമാസം. കേൾക്കുന്ന അവസരത്തിൽ തന്നെ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ വന്നിരിക്കുന്നു. ധർമ്മതത്വങ്ങളെ കുറിച്ച് ബോധവാനായ ഒരു സഹോദരൻ അവന്റെ ജ്യേഷ്ഠ സഹോദരങ്ങളുടെ പാത പിന്തുടരുന്നു. വളരെ ഉയർന്ന മഹത്വമുള്ളവനാകിയാൽ അത്തരം ഒരു സഹോദരൻ ഈ സഹോദര സ്നേഹമുള്ള മരുത്തുക്കളെ പോലുള്ള ദേവന്മാരുമായി സഹവസിക്കുവാനും ആസ്വദിക്കുവാനും അവസരം ലഭിക്കും. ജനങ്ങൾ വിവിധ ഭൗതിക ബന്ധങ്ങളിലൂടെ ഉള്ള അവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് വിഭിന്ന ഗ്രഹങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നു. സ്വന്തം സഹോദരങ്ങളോട് വളരെ വിശ്വസ്തനായ ഒരുവൻ അവരുടേതിന് സമാനമായ പദവി പിന്തുടരുകയും മരുത്ത് ലോകത്തിലേക്ക് ഉയർത്തപ്പെടാൻ അവസരം നേടുകയും ചെയ്യണമെന്ന് ഇവിടെ പറഞ്ഞിരുന്നു. നാരദമുനി ദക്ഷപ്രജാപതിയുടെ പുത്രന്മാരുടെ രണ്ടാം സംഘത്തെ അവരുടെ ജ്യേഷ്ഠ സഹോദരങ്ങളുടെ പാത പിന്തുടർന്ന് ആധ്യാത്മിക ലോകത്തിലേക്ക് ഉയരാൻ ഉപദേശിച്ചു. സുഖദേവസ്വാമി പരീക്ഷിത്ത് മഹാരാജാവിനോട് പറയുന്നു, അല്ലയോ ഉന്നതരായ ആര്യന്മാരിൽ ശ്രേഷ്ഠനായവനെ, ദക്ഷപ്രജാപതിയുടെ പുത്രന്മാരോട് ഇത്രമാത്രം പറഞ്ഞ ആരുടെ കരുണാകടാക്ഷം ഒരിക്കലും വൃതാവിലാകില്ലയോ? ആ നാരദമുനി മുൻകൂട്ടി ആസൂത്രണം ചെയ്തിരുന്ന പ്രകാരം അവിടെ നിന്ന് പോയി ദക്ഷന്റെ പുത്രന്മാർ അവരുടെ ജ്യേഷ്ഠ സഹോദരന്മാരുടെ മാർഗം പിന്തുടർന്നു. സന്താനോത്പാദനത്തിന് ഉദ്യമിക്കാതെ അവർ സ്വയം കൃഷ്ണാഭവത്തിൽ മുഴുകിയിരുന്നു. നാരദമുനിയുടെ ആഗ്രഹം പൂർത്തിയായി. അവരെയും ഈ ഭൗതിക ലോകത്തിലെ ബന്ധനത്തിൽ അകപ്പെടുത്തുവാൻ നാരദമുനി ആഗ്രഹിച്ചില്ല, അല്ലെ. അതുകൊണ്ടാണ് നേരത്തെ സഹോദരങ്ങള് തെരഞ്ഞെടുത്തിട്ടുള്ള ആ പാത തന്നെ തെരഞ്ഞെടുക്കുവാനായിട്ട് പറയുന്നത്, അല്ലെ. അപ്പൊ നാരദമുനിയുടെ ആ ദൗത്യം വിജയിച്ചു, അല്ലെ. എങ്കിലും എന്താണ്, ദക്ഷനെ ഇതൊക്കെ കോപം ഉണ്ടാക്കുകയാണ് ചെയ്തിട്ടുണ്ടായത്. സവാലശന്മാർ ഭക്തി സേവനം അഥവാ പരമദിവ്യപുരുഷനായ ഭഗവാന്റെ കാരുണ്യം നേടാൻ കഴിയുന്ന ശരിയായ പാത തെരഞ്ഞെടുത്ത് പടിഞ്ഞാറേക്ക് പോയി കഴിഞ്ഞ രാത്രികളെ പോലെ അവർ ഇന്ന് വരെ തിരികെ വന്നു, അല്ലെ. കഴിഞ്ഞ ദിവസങ്ങൾ പിന്നീട് നമുക്ക് തിരിച്ചു കിട്ടില്ല, അല്ലെ. അപ്പൊ അതുപോലെ അവരൊക്കെ പോയിട്ട് പിന്നീട് ദക്ഷന്റെ അടുത്തേക്ക് തിരിച്ചു വന്നതേയില്ല എന്ന് പറഞ്ഞു. ഈ സമയം ദക്ഷ പ്രജാപതി പല അശുഭകരങ്ങളായ അടയാളങ്ങൾ ദർശിക്കുകയും തന്റെ രണ്ടാമത്തെ പുത്രസംഘവും നാരദമുനിയുടെ ഉപദേശപ്രകാരം അവരുടെ ജ്യേഷ്ഠ സഹോദരന്മാരുടെ പാത പിന്തുടർന്നുവെന്ന് വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ശ്രമിക്കുകയും ചെയ്തു. ദക്ഷനെ അസ്വസ്ഥതയുണ്ടാവാനായിട്ട് തുടങ്ങി. എന്താണ്, ദക്ഷൻ പറഞ്ഞ പ്രകാരമുള്ള കാര്യങ്ങള, ദക്ഷന്റെ ആഗ്രഹം പ്രകാരമുള്ള കാര്യങ്ങളല്ല ഇവിടെ നടക്കുന്നത്, അല്ലെ. അദ്ദേഹത്തിന് ഈ കാര്യങ്ങളെ കുറിച്ചിട്ട് നാരദമുനി അവരെ വഴിതിരിച്ചു വിട്ടതിനെ കുറിച്ചിട്ട് കേൾക്കുകയുണ്ടായി, അറിയുകയുണ്ടായി. അദ്ദേഹത്തിന് കോപം ഉണ്ടായി എന്ന് പറഞ്ഞു. സവലാശന്മാരും ഭക്തി സേവനത്തിന് വേണ്ടി ഈ ലോകം ഉപേക്ഷിച്ചു എന്ന് കേട്ട ദക്ഷൻ നാരദനോട് കോപിക്കുകയും തീവ്ര ദുഃഖത്താൽ തളരുകയും ചെയ്തു. നാരദനെ സംബന്ധിച്ച് അദ്ദേഹം കോപം കൊണ്ട് വിറയാർന്ന ആദരങ്ങളാൽ താഴെ പറയും പോലെ സംസാരിച്ചു. നാരദമുനി ഭഗവാന്റെ മഹാഭക്തനാണ്, അല്ലെ. നാരദമുനി യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ളത് വളരെ ശരിയായിട്ടുള്ള മാർഗമാണ്. എന്നാൽ ദക്ഷനെ സംബന്ധിച്ചത് തെറ്റായിട്ടുള്ള വഴിയാണ്. ദക്ഷൻ കാട്ടിക്കൊടുത്തിട്ടുള്ളതാണ്, ദക്ഷൻ ആഗ്രഹപ്രകാരമുള്ള വഴിയാണ്. ഈ ഭൗതിക ലോകത്തിലെ ബന്ധനത്തിലാവാൻ വേണ്ടിയിട്ട്, അല്ലെ, ഈ സന്താനോൽപാദനം നടത്താനും ജനസംഖ്യ വർദ്ധിപ്പിക്കുവാനൊക്കെയാണ് ദക്ഷൻ തപസ് ചെയ്യാനായിട്ടാണ് അയച്ചത്, അല്ലെ. എന്നാൽ അവരെ ആധ്യാത്മിക വഴിയിലേക്ക് തിരിച്ചുവിടുകയുണ്ടായി. നാരദമുനി ചെയ്തിട്ടുള്ള വളരെ ഉചിതമായിട്ടുള്ള കാര്യം. എന്നാൽ ദക്ഷന്റെ കാഴ്ചപ്പാടിൽ ഇത് തെറ്റായിട്ടുള്ള കാര്യമാണ്, അല്ലെ. അത് പ്രകാരം ദക്ഷൻ നാരദമുനിയോട് കോപിക്കുന്നതാണ് പറയുന്നത്. ഭാവാർത്ഥ പറയുന്നു, നാരദമുനി പ്രിയവ്രതനിലും ഉത്താനപാദനിലും നിന്ന് തുടങ്ങുന്ന സ്വയംഭൂ മനുവിന്റെ മുഴുവൻ കുടുംബത്തെയും മോചിപ്പിച്ചു എന്ന് വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ അഭിപ്രായപ്പെടുന്നു. ഇതാണ് നേരത്തെ സ്വയംഭൂ മനുവിൽ നിന്നും തുടങ്ങുന്ന രണ്ട് പരമ്പരയെ കുറിച്ച് നമ്മൾ പഠിക്കുകയുണ്ടായി, അല്ലെ. പ്രിയവ്രതനിൽ നിന്നും ഉത്താനപാദനും, അല്ലെ.
അപ്പൊ അവര് നേരത്തെ ഉത്താനപാതനിലൂടെ പരമ്പരയുണ്ടായി. പിന്നീട് രാജാക്കന്മാരൊന്നും ഇല്ലാതിരുന്നപ്പോൾ പ്രിയവ്രതനെ നിർബന്ധിച്ച് രാജ്യഭരണം ഏൽപ്പിക്കുകയും പിന്നീട് ആ പരമ്പരയെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ. ഇപ്പോ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയുന്നു, ആ സ്വയംഭൂ മനുവിന്റെ പുത്രന്മാരും പുത്രന്റെ പുത്രന്മാരും അങ്ങനെയുള്ള ആ പരമ്പരയെ മുഴുവൻ മോചിപ്പിക്കുകയുണ്ടായി നാരദമുനി എന്ന് പറയും. നേരത്തെ നമ്മൾ പഠിച്ചു ഉത്താനപാദന്റെ പുത്രനായിട്ടുള്ള ധ്രുവ മഹാരാജാവിനെ കുറിച്ചിട്ടൊക്കെ അല്ലെ. ഉത്താനപാദന്റെ പുത്രൻ ധ്രുവനെയും പലേശ കർമ്മങ്ങളിൽ മുഴുകിയ പ്രാചീന വർഹിയെ പോലും മോചിപ്പിച്ചു. എങ്കിലും അദ്ദേഹത്തിന് ദശപ്രജാപതിയെ മോചിപ്പിക്കുവാൻ കഴിഞ്ഞില്ല. നാരദമുനിയുടെ ആഗ്രഹം എന്താണ്? ഈ ദശപ്രജാപതിയും ഭഗവാന്റെ സേവനങ്ങളിലേക്ക് തിരിയണം. ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നൊക്കെ അദ്ദേഹത്തെയും മോചിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചു. അത് പ്രകാരമാണ് ആ പുത്രന്മാരെയൊക്കെ വഴിതിരിച്ചു. പുത്രന്മാർ ഇങ്ങനെ ആധ്യാത്മിക പാത സ്വീകരിക്കുകയാണെങ്കിൽ ക്രമേണ ദർശനം ആ വഴിയിലേക്ക് വരും എന്ന് നാരദമുനി ആഗ്രഹിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലെ. നേരത്തെ നമുക്ക് കാണാം പല ആൾക്കാരെയും വൈഷ്ണവരെ മറ്റുള്ളവരെയും ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുന്ന നേരത്തെ ധൃതരാഷ്ട്ര അല്ലെ, ധൃതരാഷ്ട്രോട് കാരുണ്യം കാണിക്കുവാനായിട്ട് വിതുരർ വരികയുണ്ടായി അല്ലെ. ധൃതരാഷ്ട്ര അവസാന കാലത്തെങ്കിലും നല്ല വഴി തിരഞ്ഞെടുക്കുവാനായിട്ട് അദ്ദേഹത്തോട് ഉപദേശിക്കേണ്ടത്. എന്നാൽ അദ്ദേഹം ആ കൊട്ടാരം വിട്ടു പോവാനായിട്ട് തയ്യാറായിരുന്നില്ല അല്ലെ. അവസാനം നിർബന്ധിച്ച് വഴക്ക് പറഞ്ഞിട്ട് അവിടെ നിന്നും വിതുരര് അദ്ദേഹത്തെ വനത്തിലേക്ക് കൊണ്ടുപോകും അല്ലെ. അത്രയും അറ്റാച്ച്മെന്റ് ആയിരുന്നു. തന്റെ മക്കൾ മരിച്ചു, ഭാര്യ മരിച്ചു, എന്നിട്ടും ആ കൊട്ടാരം ഉപേക്ഷിച്ചിട്ട് പോവാനായിട്ട് ധൃതരാഷ്ട്രക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അപ്പോഴും താനാണ് രാജാവ് എന്നുള്ള ആ തെറ്റിദ്ധാരണയിൽ അവിടെ തന്നെ കഴിയുകയായിരുന്നു അല്ലെ. അവസാനം വിതുരർ അത്രയും വഴക്ക് പറയുകയുണ്ടായി. നീ ഒരു എന്താ പറയാ, ഇത്രയും ദ്രോഹങ്ങൾ പാണ്ഡവർക്ക് നേരെ ചെയ്തിട്ട് ഇപ്പോഴും അവരുടെ ഉച്ഛിഷ്ടം കഴിച്ചിട്ട് ഒരു പട്ടിയെ പോലെ യുധിഷ്ഠിര മഹാരാജാവിന്റെ ആ ഔദാര്യം പറ്റിക്കൊണ്ട് കഴിയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറയുണ്ടായി. അവസാനം കൊട്ടാരം ഉപേക്ഷിച്ച് പോവുകയുണ്ടായി. അപ്പൊ അങ്ങനെ നോക്കിയാൽ പല ആൾക്കാരും ഭക്തന്മാരും അങ്ങനെയുള്ളവരെയൊക്കെ മാറ്റാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് കാണും. നേരത്തെ നമ്മൾ കണ്ടു പ്രചേതസ്സുകള് അല്ലെ തപസ് ചെയ്യുവാനായിട്ട് പോവുകയുണ്ടായി. ശിവനെ കാണാൻ രുദ്രഗീതം ഉപദേശിക്കും അല്ലെ. അപ്പൊ അദ്ദേഹത്തിന്റെ പിതാവായിട്ടുള്ള പ്രാചീന ബർഹസ് അപ്പോൾ ആ പാതയിൽ വന്നിട്ടുണ്ടായില്ല. എന്നാൽ നാരദമുനി പിന്നീട് ഉപദേശിക്കുകയും പ്രാചീന ബർഹിത്തും ആ പുത്രന്മാര് വരാൻ കാത്തു നിൽക്കാതെ തന്നെ തപശ്ശരികൾ ചെയ്യാനായിട്ട് പോകുന്നതൊക്കെ കാണുകയുണ്ടായി അല്ലെ. ജീവിതത്തിന്റെ യഥാർത്ഥമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവത് സാക്ഷാത്കാരം, ഭക്തിത സേവനങ്ങളാണ് അല്ലെ. അതിനായിട്ട് പ്രാപ്തരാക്കുകയാണ് യഥാർത്ഥമായിട്ട് ഒരാളുടെ ചുമതല. അതാണ് ഇവിടെ നാരദമുനി ചെയ്യുന്നത്. അപ്പോ ഇത് നല്ലൊരു അവസരമാണെന്ന് നാരദമുനിക്ക് തോന്നുകയുണ്ടായിരുന്നു. എന്താണ്, പുത്രന്മാരൊക്കെ ദർശന്റെ അഭിപ്രായത്തിൽ വഴി തെറ്റിപ്പോയി. യഥാർത്ഥത്തിൽ അവര് ശരിയായ വഴിയിലാണ് പോയത്. ദർശൻ കണക്കാക്കുന്നത് ആത്മീയ പാതയിൽ പോയ കൊണ്ടത് അവരൊക്കെ തെറ്റായ വഴിയിലാണ് നാരദമുനി കൊണ്ടുപോയതെന്നാണ് ഇവിടെ കരുതുന്നത്. എങ്ങനെയായാലും മക്കള് നഷ്ടപ്പെട്ടിട്ട് സങ്കടാവസ്ഥയിലാണുള്ളത് അല്ലെ. ഈ സമയം വളരെ ഉചിതമാണെന്ന് നാരദമുനി ചിന്തിച്ചു. ദശപ്രജാപതിക്ക് നാരദമുനിയെ തന്റെ മുന്നിൽ കാണാൻ, വാസ്തവത്തിൽ അവനെ മോചിപ്പിക്കുവാൻ വന്നതായിരുന്നു അദ്ദേഹം. നാരദമുനി ദർശൻ തീവ്ര ദുഃഖത്തിലായ സമയത്ത് അദ്ദേഹത്തെ സമീപിച്ചു. എന്തുകൊണ്ടെന്നാൽ ഭക്തിയോഗം ഉപദേശിക്കുന്നതിന് സമീപിക്കുവാൻ വളരെ ഉചിതമായ സന്ദർഭമാണ് ഒരുവൻ നഷ്ടത്തിലാകുന്ന സമയം. ഭഗവത്ഗീത 7:16 പറയുന്നുണ്ട് അല്ലെ. 4 തരത്തിലുള്ള ആൾക്കാർ ഭഗവാനെ സമീപിക്കുന്നതായിട്ട് പറയുന്നു അല്ലെ. ചതുർവിധാ ഭജന്തേ മാം ജനാ സുഹൃദിന അർജുന ആത്തോ ജിജ്ഞാസുരാർത്ഥാർത്ഥി ജ്ഞാനീജ പരദർശവാൻ. 4 തരക്കാർ ആരൊക്കെയാണ്? ഒന്ന് ദുഃഖിതരായിട്ടുള്ളവര്, ഒന്ന് ധനം ആവശ്യമുള്ളവര്, ഒന്ന് ജിജ്ഞാസുക്കളായിട്ടുള്ളവര്, ഒന്ന് ജ്ഞാനികളായിട്ടുള്ളവർ. ഇവർ 4 പേരും എന്നെ സമീപിക്കുന്നു. ഇവർ സുഹൃത്തികളായിട്ടുള്ളവരാണെന്ന് പറയും. എന്താണ്, അവര് എന്തെങ്കിലും ആവശ്യം നേടാനായിട്ടെങ്കിലും ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നു. ഒരാള് ദുഃഖം തീരാനായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നു, ഒരാൾ ധനം ലഭിക്കുവാനായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നു അല്ലേ.
ഓരോരാൾക്കാർ അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ഒരു ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനുള്ള ആൾക്കാർ ജ്ഞാനികളായിരുന്നു. അതില് ജ്ഞാനികളാണ് ഏറ്റവും എനിക്ക് പ്രിയപ്പെട്ടവരെന്ന് പറയുന്നത്. എന്താണ്? അവരെ അനേകം ജന്മങ്ങൾക്ക് ശേഷം ബഹുനാം ജന്മനാമന്തേ ജ്ഞാനവാൻമാൻ പ്രപത്യന്തേ വാസുദേവ സർവമിതിയും സമഹാത്മാസു ദുർലഭം. അനേകം ജന്മങ്ങൾക്ക് ശേഷം ആ ജ്ഞാനിയായിട്ടുള്ള വ്യക്തി മനസ്സിലാക്കുന്നു കൃഷ്ണനാണ് പരമദിവ്യോത്തം പുരുഷൻ എന്ന് മനസ്സിലാക്കിയിട്ട് ഭക്തി സേവനം ഇതാക്കുന്നു. ഇവരെ 4 പേരും എങ്ങനെയായാലും സുഹൃത്തുക്കളാണ് അല്ലെ. മറ്റുള്ള 4 തരക്കാരെ നേരത്തെ പറയുകയുണ്ടായി അല്ലെ, ഭഗവാനെ സമീപിക്കാത്ത 4 പേര്. അവരെ വെച്ച് നോക്കുമ്പോൾ ഇവര് സുഹൃത്തുക്കളാണ്. എന്താണ്? ഇവർക്ക് എന്തെങ്കിലും ആഗ്രഹം നേടാനായിട്ടെങ്കിലും ആണെങ്കിലും ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നുണ്ട് അവർ അല്ലെ. പുത്രന്മാർ നഷ്ടപ്പെട്ട പ്രജാപതി ദശൻ തീവ്ര ദുഃഖത്തിലായിരുന്നു. അതിനാൽ അദ്ദേഹത്തെ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ഉപദേശിക്കുവാൻ നാരദമുനി ആ അവസരം തിരഞ്ഞെടുത്തു. ഇപ്പോ കൃഷ്ണാബോധം ഉപദേശിക്കുവാൻ ഇങ്ങനെയുള്ള അവസരങ്ങളിലാണ് അവർക്ക് സ്വീകരിക്കുവാനുള്ള ആ മനോഭാവം ഉണ്ടാവും. അവര് എന്താണ് പലപ്പോഴും പല നഷ്ടങ്ങളും സംഭവിക്കുമ്പോഴാണ് പലർക്കും ഒരു ധാരണ ഉണ്ടാവുക. എന്താണ്? ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല ശാശ്വതമായിട്ടുള്ളത്, ഇതിലും മികച്ചതായിട്ട് എന്തോ ഉണ്ട്, അതാണ് നമുക്ക് നേടേണ്ടത് അല്ലെ. അതാണ് ഈ ഒരു കാലഘട്ടം 2020 അല്ലെ, ആ ഒരു സമയത്ത് 2019-20 ആ ഒരു കാലഘട്ടത്തിൽ മഹാമാരി അല്ലെ ലോകം മുഴുവൻ ഉണ്ടാവുകയും എല്ലാവരുടെയും ആ എന്താ പറയാ ലോക്ക്ഡൗൺ ആയി, എല്ലാവരും വീട്ടിലായി അല്ലെ. ആർക്കും ഒന്നും ചെയ്യാനില്ല, പുറത്തിറങ്ങാൻ പറ്റില്ല, ബിസിനസ് ചെയ്യാൻ പറ്റില്ല, എല്ലാ കാര്യങ്ങളും മുടക്കത്തിലായി അല്ലെ. ആർക്കും ജോലിക്ക് പോകാനില്ല, ഒന്നും. എല്ലാവരും അപ്പോഴൊരു എന്താ പറയാ ഒരു ബന്ധനാവസ്ഥയിലായി അല്ലെ, ബന്ധനത്തിൽ. അപ്പോഴാണ് അവർക്കൊക്കെ തോന്നിയത് ഇതൊന്നും അല്ല യഥാർത്ഥത്തിൽ അല്ലെ. ഒരു നിമിഷം കൊണ്ട് എല്ലാം അവതാളത്തിലായി അല്ലെ. ആ സമയത്താണ് ഇവിടെ എന്താ ഭഗവത്ഗീത കോഴ്സൊക്കെ ആരംഭിച്ചിട്ടുള്ളത്. 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്. ആ സമയത്ത് ധാരാളം പേർ ജോയിൻ ചെയ്തു. സൂമിലൊക്കെ 1000 പേർക്ക് കയറാൻ പറ്റുന്ന സൂമിലായിട്ട് ഫുള്ളായിട്ട് ടീച്ചർമാർക്ക് വരെ കയറാൻ പറ്റാത്ത സ്ഥിതിയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ അത്രയും ആൾക്കാർക്ക് ഈ ആധ്യാത്മിക കാര്യങ്ങൾ അറിയാനായിട്ടുള്ള ആഗ്രഹമുണ്ടായി. അവർക്ക് അപ്പോഴും മനസ്സിലായി ഇതൊന്നും അല്ല ഇത്രയും കാലം നേടിയിട്ടൊന്നും നമ്മൾ കരുതിയിരിക്കുന്നതൊന്നും അല്ല ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം അല്ലെ. അപ്പൊ ആ ഒരു അവസരത്തിൽ എത്രയോ ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാർ ഭഗവത്ഗീത ക്ലാസ്സുകളിലൊക്കെ പങ്കെടുക്കുകയും അതില് എത്രയോ 1000 പേര് ഡിവോട്ടീസ് ഒക്കെ ആയിട്ട് മാറുകയും എന്താ സീരിയസ് ആയിട്ട് ഭക്തി ചെയ്യുകയും ദീക്ഷയൊക്കെ സ്വീകരിക്കുകയും ഒക്കെ ചെയ്ത ധാരാളം പേര് ബാംഗ്ലൂര് ഈ സത്സംഗത്തിന്റെ ഭാഗമായിട്ട് ധാരാളം നോക്കിയാലും അവർ പലരും എന്താ പറയാ 18 ദിവസത്തെ ഗീത ക്ലാസ്സിലൂടെ വന്നിട്ടുള്ള ആൾക്കാരായിരിക്കും കൂടുതലായിട്ട് അല്ലെ. അപ്പൊ അവരൊക്കെ പിന്നീട് പടിപടിയായിട്ട് ഷെൽട്ടർ എടുക്കുകയും ദീക്ഷ എടുക്കുകയും ഒക്കെ ചെയ്തിട്ട് ആ ഒരു ആധ്യാത്മിക വഴി തെരഞ്ഞെടുത്ത് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയും. അപ്പോ എന്താ പറയാ അതും ഭഗവാന്റെ ഒരു കാരുണ്യമാണെന്ന് പറയും. അപ്പൊ അങ്ങനെയൊന്നും സംഭവിച്ചില്ലെങ്കിൽ ചിലപ്പോ ഇങ്ങനെ ഇത്രയും ആൾക്കാർ ഡിവോട്ടീസ് ആവാനും ഇതൊന്നും എന്താ പറയാ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുവാനും ഒന്നും ചിലപ്പോൾ സാധിക്കുമായിരുന്നില്ല അല്ലെ. അപ്പോ അത് എല്ലാറ്റിനും എന്താ പറയാ ഒരു നെഗറ്റീവും ഉണ്ടാവും, പോസിറ്റീവും ഉണ്ടാവും അല്ലെ. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചു, അതിന്റെ വേറൊരു വശം നോക്കിയാൽ കുറെ ആൾക്കാർക്ക് ഇങ്ങനെ കൃഷ്ണാബോധത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കുകയും ചെയ്യും അല്ലെ. ഇപ്പോഴും 60ാമത്തെ ബാച്ച് അങ്ങനെ നടക്കും അല്ലെ. 60, 5 വർഷം, 12 ഒരു മാസത്തില്. ആദ്യമൊക്കെ എല്ലാ മാസവും, ചില ആദ്യ വർഷങ്ങളിലൊക്കെ ഒരു മാസത്തിൽ 2 പ്രാവശ്യമൊക്കെ ക്ലാസ് ഉണ്ടായിരുന്നു. 18 ദിവസത്തെ കഴിഞ്ഞ ഉടനെ തന്നെ വീണ്ടും 18 ദിവസത്തേക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ 60 മാസം. അപ്പൊ മാസം വെച്ച് നോക്കിയാൽ തന്നെ 60 മാസങ്ങളായി, 5 വർഷമായി. ഇപ്പോ ഓരോരോ എന്താ പറയാ അവസരം ഇപ്പൊ നാരദമുനി പറയുന്നു ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയാണ്. ഈ സമയത്ത് ദശനോട് കാര്യങ്ങൾ പറയാൻ എളുപ്പമാണെന്ന് പറയും. അപ്പൊ അങ്ങനെ എന്താ പറയാ പലർക്കും എന്തെങ്കിലും വിഷമങ്ങൾ ഉള്ളപ്പോൾ, പ്രശ്നങ്ങൾ ഉള്ളപ്പോഴാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ഭഗവാന്റെ നേരേക്ക് തിരികുകയും ചെയ്യും അല്ലെ. അല്ലെങ്കിൽ പലരും അങ്ങനെയാണ്, സന്തോഷം വരുമ്പോൾ ഭഗവാനെ മറന്നു പോകും, സങ്കടങ്ങളൊക്കെ വരുമ്പോൾ ഭഗവാന്റെ അടുത്ത് പോകും അല്ലെ. അപ്പൊ അങ്ങനെയല്ല, സന്തോഷമായാലും സങ്കടമായാലും എപ്പോഴും ഭഗവാനെ ഓർക്കും അല്ലെ. അപ്പൊ അടുത്ത ശ്ലോകത്തില് നാരദ മുനിയെ ദശൻ വഴക്ക് പറയുന്നതാണ്.
ദശം പറയുന്നത് അഹോ അസാധോ സാധുനാം സാധുലിംഗേന നാസ്തിയ എന്ന് പറയും. നിങ്ങള് ഒരു സന്യാസിയുടെ വേഷമാണ് ധരിച്ചിട്ടുള്ളത്, എന്നാൽ നിങ്ങൾ വാസ്തവത്തിൽ നിങ്ങളൊരു സന്യാസിയല്ല. തീർച്ചയായും ഞാനിപ്പോൾ ഒരു ഗൃഹസ്ഥനാണെങ്കിൽ ഒരു സന്യാസിയുടെ വ്യക്തിത്വമുള്ളവനാണ്. എന്റെ പുത്രന്മാർക്ക് പരിത്യാഗത്തിന് പാത കാട്ടിക്കൊടുത്ത് നിങ്ങൾ എന്നെ ഒരു വൃത്തികെട്ട അനീതി ചെയ്തിരിക്കുന്നു. നാരദമുനി കാഷായ വസ്ത്രം ധരിച്ച സന്യാസിയുടെ വേഷമാണ് അല്ലെ, എന്നാൽ നിങ്ങൾ ഒരു സന്യാസി അല്ല എന്നാ പറയുന്നത്. എന്താണ്? ഞാനൊരു ഗൃഹസ്ഥനാണ്, എന്നാൽ ഞാൻ സന്യാസിയുടെ വ്യക്തിത്വമുള്ളവനാണ്. പുത്രന്മാരെ ഗൃഹസ്ഥ ജീവിതത്തിന്റെ പ്രാധാന്യം പറഞ്ഞു കൊടുക്കുകയും അവരെയൊക്കെ ജനസംഖ്യാ വർധനവിനായിട്ട് കഠിന തപശ്ചര്യകൾ അനുഷ്ഠിക്കുവാനും ഗൃഹസ്ഥ ജീവിതത്തിൽ തുടരാനായിട്ടുള്ള ശക്തി നേടാനായിട്ട് തപശ്ചര്യകൾ അനുഷ്ഠിക്കുവാനും ഈ ഭൗതിക നേട്ടങ്ങൾക്കായിട്ട് തപസ്സനുഷ്ഠിക്കാനാണ് പറഞ്ഞയച്ചതെങ്കിലും നാരദമുനി അവരെ മാറ്റിയിട്ടുണ്ട്. അപ്പൊ നാരദമുനിയോട് പറയുന്നത് നിങ്ങള് വൃത്തികെട്ട കാര്യമാണ് ചെയ്തിട്ടുള്ളത്, എന്റെ മക്കളെയൊക്കെ വഴിതെറ്റിച്ചു എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ് നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ്, ശ്രീ പ്രഭുപാദ് കി ജയ്, ഗുരുരാജ് കി ജയ്. ഗൗരപ്രേമാനന്ദേ ഹരി ഹരേ കൃഷ്ണ. വംശകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ചാപതിദാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തപുരി വൈഷ്ണവന്ദിക്ക് ജയ്, ശ്രീ പ്രഭുപാദ് കി ജയ്, ഗുരുരാജ് കി ജയ്. നിതായ ഗൗരപ്രേമാനന്ദേ ഹരി ഹരേ കൃഷ്ണ. അപ്പൊ പലർക്കും അതിന്റെ ആത്മീയ പാതയുടെ മൂല്യം അറിയാത്തവര് അങ്ങനെയാണ് പറയുക അല്ലെ, നമ്മുടെ മക്കളെയൊക്കെ വഴിതെറ്റിച്ചു അല്ലെ, ഇന്നയാളെ വഴിതെറ്റിച്ചു എന്നൊക്കെ പറയും അല്ലെ. അവരൊരിക്കുന്നത് എന്താ പറയാ, ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതാണ് യഥാർത്ഥമായിട്ടുള്ള വിജയം എന്നാണ് അവര് കരുതി വെച്ചിരിക്കുന്നത്. ദർശനം അതുപോലെയാണ് ഇവിടെ കരുതിയിരിക്കുന്നത്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയർത്താം, ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ് അടിച്ചെടുക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പിന്നെ ഏകാദശി വരുന്നത് തിങ്കളാഴ്ചയാണ് കേട്ടോ. തിങ്കളാഴ്ച 13-ാം തീയതിയാണ് വരത്തിന് ഏകാദശി വരുന്നത് കേട്ടോ. വിഷുവിന്റെ ഒക്കെ